Students, let us begin our first module of the first semester. The module name is Chemistry as a Discipline of Science. So in this class, we will be learning about the philosophy of chemistry. വളരെ ചെറിയ ക്ലാസ്സുകൾ മുതലേ നിങ്ങൾ സയൻസ് പഠിക്കുന്നതാണ്. സയൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. സയൻസ് നിങ്ങളൊരു വിഷയമായിട്ട് എല്ലാ ക്ലാസ്സുകളിലും ഉണ്ടായിട്ടുണ്ട്. സയൻസ് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? സയൻസ് ആരംഭിക്കുന്നത് എന്താ പറയാ, നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്, അതിൻ്റെ ഉത്തരം എന്താണെന്ന് കണ്ടെത്തുന്നത്, അതിനെയാണ് നമ്മൾ എന്ത് ഈ നാൾ വരെയൊക്കെ ശാസ്ത്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു അറിയാൻ പാടില്ലാത്ത ഒരു ഫിനോമിനൻ കണ്ട, അല്ലെങ്കിൽ ഒരു പുതിയ ഫിനോമിനൻ കണ്ട, അതിൻ്റെ ഉത്തരം എന്താണെന്ന് കണ്ടെത്തുക, അവിടെ വെച്ചിട്ടാണ് സയൻസ് ആരംഭിക്കുന്നത്. സോ ഹൗ ക്യാൻ യു ഡിഫൈൻ സയൻസ്? സയൻസ് ഈസ് ആൻ ഓർഗനൈസ്ഡ് വേ ഓഫ് സ്റ്റഡിങ് തിങ്സ് ആൻഡ് ഫൈൻഡിങ് ആൻസേഴ്സ് ടു ക്വസ്റ്റ്യൻസ്. ഫോർ എക്സാമ്പിൾ, when you were small, you would have seen a rainbow and you have asked your parents what is the reason for that rainbow, for that seven colors. From that day onwards, you have been into the knowledge of science, or you have been asking questions and finding answers to that questions from some others. So science starts from there. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഫിനോമിനൻ കണ്ടു, എന്തുകൊണ്ട് ആകാശം നീല നിറമായിരുന്നു നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളത് കണ്ടെത്തണതിന് പകരം വേറെ ആൾക്കാരോട് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താന്ന് കണ്ടെത്തിയിട്ടുണ്ടാവും. അവിടെ മുതൽ നിങ്ങൾ എന്താ പറയുക, സയൻസിന്റെ ഭാഗമായിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ സയൻസ് സയന്റിഫിക് തോട്ട് നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെയാണ് നമ്മൾ സയൻസ് എന്ന് വിളിക്കുന്നത്. സയൻസ് കംസ് ഫ്രം ദി ലാറ്റിൻ വേർഡ് സയൻഷ്യ, വിച്ച് മീൻസ് നോളജ്. Science is defined as a methodological and scientific approach to the acquisition of new knowledge, or it's a pursuit into the truth of nature. പ്രകൃതിയുടെ രഹസ്യങ്ങൾ അറിയാനുള്ള ഒരു അന്വേഷണം, അതിനെയാണ് നമ്മൾ ശാസ്ത്രം എന്ന് വിളിക്കുന്നത്. The science includes anything observable in the universe. Science is empirical. Oh, because it relies on observation and experience. For example, Arthur N. Strahler, which is a geoscience professor at the Columbia University, has defined science as science is the acquisition of reliable and but not infallible knowledge of the real world, including explanations of the phenomena. So a person dealing with science should always have critical thinking. What is critical thinking? Critical thinking is a process that uses certain skills to solve problems of the nature. ക്രിയാത്മകമായ ചിന്ത എന്ന് പറയും. ക്രിയാത്മകമായ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് കാണുന്ന ഏത് പ്രോബ്ലംസിനും നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അതിനുള്ള സ്കിൽസ് നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് വഴി നമുക്ക് ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ക്രിയാത്മകമായ ചിന്ത അല്ലെങ്കിൽ വിവേചനാത്മകമായ ചിന്ത എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് സയൻസിലുള്ള ഏരിയാസ്? അതായത് ഏരിയാസ് ഓഫ് സയൻസ്. ദി ഏരിയാസ് ഓഫ് സയൻസ് ഇൻക്ലൂഡ് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, ഏർത്ത് സയൻസസ് ആൻഡ് space sciences. That means the different areas of science include physical, biological, behavioral, social and earth sciences. The physical sciences are those concerned with the nature and behavior of energy, matter and universe. So that include physics, chemistry and astronomy. The behavioral science or the life sciences deals with living things and their component parts. Their origin, growth, distribution, structure, function, etc. These include botany, zoology, microbiology, agricultural science, forestry, marine biology, etc.
The behavioral science can include psychology, psychiatry, cognitive science, etc. This includes the systematic analysis and investigation of human behavior. Space sciences include astronomy, that is, it is concerned with the questions of the universe. Social science include various dimensions of human behavior and society. Sociology, economics, anthropology, public health, political science, etc. are examples. Earth sciences include the study of structure and composition of the non-living matter on Earth. That is, it includes geology, oceanography, meteorology, etc. So these are the different branches of science. കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താന്ന് അറിയണം. കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്നതാണ് ഒരു 120 മൂലകങ്ങളുണ്ട്, അതുണ്ടാക്കുന്ന സംയുക്തങ്ങളുണ്ട്, അതിനെ കുറിച്ചുള്ള പഠനത്തിനെയാണ് നമ്മൾ പറയുന്നത് എന്ത് കെമിസ്ട്രി എന്ന് പറയുന്നത്. ഫിസിക്സ് എന്തായിരിക്കും? ഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതികമായ തത്വങ്ങൾ, ഒത്തിരി ഭൗതികമായ തത്വങ്ങളാണ് ഭൂമിയുടെ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നത്. അതിനെ കുറിച്ചുള്ള പഠനമാണ് എന്ത് ഫിസിക്സ് എന്ന് പറയുന്നത്. ബയോളജി എന്ന് പറയുന്നത് മനുഷ്യ ശരീരവും ജന്തുക്കളിലും സസ്യങ്ങളിലുമുള്ള ഓരോ തത്വങ്ങളും പഠിക്കുന്നതിനെയാണ് നമ്മൾ ബയോളജി എന്ന് പറയുന്നത്. ഏർത്ത് സയൻസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ജിയോളജി, ജിയോഗ്രഫി എന്നൊക്കെ പറയും. അതായത് ഭൂമിയും ഭൂമിയിലെ ഘടകങ്ങളെ കുറിച്ചുള്ള പഠനത്തിനെയാണ് നമ്മൾ ഏർത്ത് സയൻസസ് എന്ന് പറയുന്നത്. സ്പേസ് സയൻസസ് എന്ന് പറഞ്ഞാൽ ആസ്ട്രോണമി, മിക്കവാറും അന്യഗ്രഹങ്ങളെ, ഭൂമിക്ക് അപ്പുറമുള്ള അന്യഗ്രഹങ്ങളെ പഠിക്കുക. അതുമാത്രമല്ല യൂണിവേഴ്സിലുള്ള വേറെയും പല പ്രതിഭാസങ്ങൾ പഠിക്കുക. അതിനെയാണ് നമ്മൾ സ്പേസ് സയൻസ് അല്ലെങ്കിൽ ആസ്ട്രോണമി എന്ന് പറയുന്നത്. ആസ്ട്രോണമി സയൻസിന്റെ ഭാഗമാണ്. പക്ഷെ ഒരിക്കലും ആസ്ട്രോളജി, ജ്യോതിശാസ്ത്രം എന്ന് പറയും, അതൊരിക്കലും സയൻസിന്റെ ഭാഗമല്ല. അതിന് സ്യൂഡോ സയൻസ് എന്നാണ് വിളിക്കുന്നത്. നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് നമ്മൾ അതിന് സ്യൂഡോ സയൻസ് എന്ന് വിളിക്കുന്നത്. ഇറ്റ്സ് നോട്ട് സയന്റിഫിക്. സയന്റിഫിക് അല്ലാത്ത കുറെ സ്യൂഡോ സയൻസസ് ഉണ്ട്. തെറ്റായ സയൻസ് എന്ന് പറയാം. സ്യൂഡോ മീൻസ് തെറ്റ്. അപ്പൊ തെറ്റായ സയൻസ് അല്ലെങ്കിൽ അതിന് ആധികാരികമായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ലാക്ക് ഓഫ് സയന്റിഫിക് നോളജ് എന്നെ ബേസ് ചെയ്യാത്തത് കൊണ്ട് ഉണ്ടാവുന്നതാണ് സ്യൂഡോ സയൻസ് എന്ന് പറയുന്നത്. അതിൽ ആസ്ട്രോളജി വരും, ന്യൂമറോളജി വരും, പാമിസ്ട്രി കൈരേഖ നോക്കുന്നത്, മെഡിക്കൽ ക്വാക്കറി അതായത് ചില തരത്തിലുള്ള മെഡിക്കൽ പ്രാക്ടീസുകൾ, അന്യഗ്രഹ ഒബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കുക, യുഫോളജി എന്ന് പറയും, അതായത് ഫ്ലൈയിങ് സോസറുകളെ കുറിച്ചൊക്കെ പഠിക്കുക, ആരും കണ്ടു എന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത അന്യഗ്രഹ ഒബ്ജക്റ്റുകൾ ഉണ്ടെന്ന് വിശ്വസിച്ചിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക, ടെലിപ്പതി, മൈൻഡ് റീഡിങ്, ഇതൊക്കെ സ്യൂഡോ സയൻസിൽ പെടുന്നതാണ്. അതൊരിക്കലും സയന്റിഫിക്, ക്രിട്ടിക്കൽ തിങ്കിങ് അവിടെ വരാത്തത് കൊണ്ട് അതൊരിക്കലും സയൻസ് അല്ല. So these are the branches of science. ഇതൊരിക്കലും ഈ പറഞ്ഞിരിക്കുന്നതിലൊന്നും സീറോ സയൻസ് ആയിട്ടൊന്നുമില്ല. മീറ്ററോളജി മീൻസ് ദ സ്റ്റഡി ഓഫ് വെദർ, ജിയോളജി മീൻസ് ദ സ്റ്റഡി ഓഫ് ദ എർത്ത് ആൻഡ് റോക്സ്, ആസ്ട്രോണമി മീൻസ് ദ സ്റ്റഡി ഓഫ് സ്പേസ്, എക്കോളജി മീൻസ് ദ സ്റ്റഡി ഓഫ് ദ എൻവയൺമെന്റ്, ജനറ്റിക്സ് ഓഫ് ഹെറിഡിറ്റി മീൻസ് ദ സ്റ്റഡി ഓഫ് ട്രെയ്റ്റ്സ് ദാറ്റ് ആർ ഇൻഹെറിറ്റഡ് ഇൻ ലിവിംഗ് തിങ്സ്. കെമിസ്ട്രി ഇസ് ദ സ്റ്റഡി ഓഫ് കെമിക്കൽ റിയാക്ഷൻസ് ആൻഡ് എലമെന്റ്സ്. Physics is a study of laws governing nature, force and motion, etc. Biology is a study of living things. Botany deals with plants and zoology deals with animals. Oceanography is a study of the ocean. Now let us discuss the nature of scientific concepts and statements. Science draws logical conclusions about the way the world works and the way in which scientific theory relates to the world. Science draws upon evidence from experimentation, logical deduction, and rational thought in order to examine the world. In making observations of the nature of individuals and their surroundings, science seeks to explain the concepts that are entwined with everyday lives. Science in general is neither natural in its approach nor moral in its purpose. It simply
Science is the application of a logic, often in the form of mathematics, to a set of objects or situations. In a fundamental sense, science is just a logic. ഞാൻ പറഞ്ഞു സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആധികാരികമായിട്ട് സയൻസിന്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോജിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. അവിടെ ഒബ്സർവേഷൻ എക്സ്പെരിമെന്റേഷൻ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ഒരു നിഗമനത്തിലെത്തുക. നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കും, അത് ശരിയാണോ എന്ന് നോക്കും, അത് നമുക്ക് കിട്ടണ്ടോ റിസൾട്ട് കിട്ടണ്ടോ എന്ന് നോക്കും, എന്നിട്ടാണ് നമ്മൾ ഒരു തിയറി ഉണ്ടാക്കുക. ഒരിക്കലും വെറുതെ ഒരു തിയറി നമ്മുടെ മനസ്സിൽ വരുന്ന അനുസരിച്ചുള്ള ഒരു തിയറി നമ്മൾ സയന്റിഫിക് തിയറി ആയിട്ട് നമ്മൾ അതിനെ അംഗീകരിക്കില്ല. ലോജിക്കൽ ഡിഡക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒബ്സർവേഷൻ ഉണ്ടാവും. നമ്മൾ ഒരു ഫെനോമിനൻ കാണുന്നു, ആ കാണുന്നതിന്റെ പ്രതിഭാസം എന്താണെന്ന് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കി ഹൈപ്പോത്തസിസ് ഉണ്ടാക്കി നമ്മളത് പ്രൂവ് ചെയ്യും. അങ്ങനെയാണ്, അതായത് അതിൽ ലോജിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ റാഷണൽ തോട്ട് ഉണ്ടാവും. അതുകൊണ്ട് സയന്റിഫിക് തിയറിയുടെ ബേസ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറയാണ്, വളരെ ലോജിക്കൽ ആയിട്ടുള്ള ഒരു അടിത്തറയാണ്. അതൊരിക്കലും പൊട്ടിപ്പോകാൻ സാധ്യതയില്ല. പക്ഷെ സയന്റിഫിക് തിയറീസ് തെറ്റാന്ന് ഭാവിയിൽ വേറെ സയന്റിസ്റ്റുകൾ വരുമ്പോൾ അത് തെറ്റാന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രൂവ് ചെയ്യാൻ പറ്റുമ്പ, പക്ഷെ അതിന്റെ ഒരു അടിസ്ഥാനമായിട്ട് എന്തെങ്കിലും ഒരു പ്രൂഫ് അല്ലെങ്കിൽ ഒരു ലോജിക്കൽ ആയിട്ടുള്ള ഒരു തിങ്കിങ് ഉണ്ടാവും. അപ്പൊ ലോജിക്കൽ തിങ്കിങ്ങിനെയാണ് നമ്മൾ സയന്റിഫിക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആസ്ട്രോളജി, ന്യൂമറോളജി ഇതിനൊന്നും നമ്മൾ സയൻസ് എന്ന് വിളിക്കാത്തത്. സോ ദ ക്രൈ നൗ ലെറ്റ് അസ് ഡിസ്കസ് വാട്ട് ഇസ് മീൻ ബൈ സ്റ്റേറ്റ്മെന്റ്. സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ്, സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ്സ് ആർ സ്കോളർലി സ്റ്റേറ്റ്മെന്റ്സ് വിച്ച് അറ്റംപ്റ്റ് ടു ഡിസ്ക്രൈബ്, predict and explain real phenomena. A scientist must understand that a scientific statement can be wrong, but he must contemplate on its reliability by giving due importance to the probability aspect. സയന്റിഫിക് സ്റ്റേറ്റ്മെന്റിന്റെ ബേസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്താണ്, റിയൽ ഫിനോമിനനും അതിന്റെ എക്സ്പെരിമെന്റേഷനും അതിന്റെ ഒബ്സർവേഷനുമാണ്. അത് കാണുന്നു, അതിൽ നിന്ന് നമ്മളൊരു നിഗമനത്തിലെത്തുന്നു, അതാണ് അതിന്റെ ബേസിസ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഒരു ഒരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് എക്സാമ്പിൾ നമുക്ക് പറയാം. ഇഫ് ദ ടെമ്പറേച്ചർ ഓഫ് എ കപ്പ് ഓഫ് വാട്ടർ ഇസ് റേസ്ഡ്, സം മോർ ഷുഗർ ക്യാൻ ബി ഡിസോൾവ്ഡ് ഇൻ ഇറ്റ്. നമുക്കറിയാം അതൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം വെള്ളത്തിന്റെ ചൂട് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് കൂടുതൽ അതിലേക്ക് ലയിപ്പിക്കാൻ പറ്റും. അതിന് ആദ്യം നമ്മൾ ഒബ്സർവേഷൻ ആണ്, നമ്മൾ ലയിപ്പിച്ച് നോക്കുന്നു, ഒബ്സർവ് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ കൂടുതൽ ലയിക്കുന്നതനുസരിച്ചാണ് നമ്മൾ ഈ സയന്റിഫിക് സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തുക. അതായത് അവിടെ ഒബ്സർവേഷനും ഉണ്ട്, എക്സ്പെരിമെന്റേഷനും ഉണ്ട്, ലോജിക്കൽ തിങ്കിങ്ങും ഉണ്ട്. അപ്പൊ അതിനെ നമുക്കൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാവുന്നതാണ്. ഒരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് അല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീസണില് ഇവിടെയുള്ള നോട്ട് ഈവൻ വൺ മാംഗോ വിൽ ബി ദർ ഓൺ എനി വൺ ഓഫ് ദ മാംഗോ ട്രീസ് ഓഫ് ആൻ ഇൻഡസ്ട്രിയൽ ഏരിയ. അതായത് ഒരു സ്ഥലം, ആ സ്ഥലത്തുള്ള മാംഗോ ട്രീസിൽ ഒറ്റ മാംഗോ ട്രീ ഉണ്ടാവില്ല എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നമുക്ക് അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ മാംഗോ ഉണ്ടായി എന്ന് വരും. അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സിനെ നമുക്ക് ഒരിക്കലും സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കരുതാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെയാണ് ക്രൈറ്റീരിയ ഫോർ എ സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ്? The first criteria for a scientific statement is that it must be testable. This means that it must be possible to examine the credibility of a scientific statement through test. Adhu namukku experiment cheythu nokkan pattanam. Adhayidhu mangoes ee adutha seasonil, adhayidhu march aavumbodhekkum ivada mangoes undavo illiyo nu namukku orappichu parayan pattilla. Namukku test cheythu nokkan pattatha oru karyam ennu oru scientific statement annu parayunnilla. It must be testable. Adhineyanu namma scientific statement ennu parayunnathu. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇറ്റ് മസ്റ്റ് ബി റീപ്രൊഡ്യൂസബിൾ. ദ ടെസ്റ്റ് റിസൾട്ട്സ് ഓൺ ഇറ്റ്സ് റിലയബിലിറ്റി മസ്റ്റ് ബി റീപ്രൊഡ്യൂസബിൾ. ദിസ് മീൻസ് ദാറ്റ് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് മസ്റ്റ് ബി അബൌട്ട് റീപ്രൊഡ്യൂസബിൾ ഒബ്സർവേഷൻസ്. റീപ്രൊഡ്യൂസബിൾ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നമുക്ക് ഒരു ഒബ്സർവേഷൻ കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒബ്സർവേഷൻ വേറെ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റണം. അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റിനെയാണ് നമ്മൾ സയന്റിഫിക് ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്.
മൂന്നാമത്തത് ഇറ്റ് മസ്റ്റ് ബി ഫാൾസിഫയബിൾ. ഫാൾസിഫയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് ചിലപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. എ സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ഇസ് വൺ ദാറ്റ് കുഡ് ബി പോസിബിളി പ്രൂവൺ റോങ്. അക്കോർഡിംഗ് ടു കാൾ പോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫിലോസഫറും ഒരു പ്രൊഫസറും ആയിരുന്നു ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ. കാൾ പോപ്പർ സയന്റിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ഇസ് വൺ ദാറ്റ് കുഡ് ബി പ്രൂവൺ റോങ്. സച്ച് എ സ്റ്റേറ്റ്മെന്റ് ഇസ് ടേംഡ് ഫാൾസിഫയബിൾ ആൻഡ് ദിസ് ക്യാരക്ടറിസ്റ്റിക് ഇസ് കോൾഡ് ഫാൾസിഫയബിളിറ്റി. അതായത് റോങ് ആണെന്ന് ചിലപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും, അതിനെയാണ് നമ്മൾ സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് എന്ന് വിളിക്കുന്നത്. എപ്പോഴും ഒരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് എന്താ പറയാ ശരിയായിരിക്കും, എല്ലാ കാലഘട്ടത്തിലും അത് ശരിയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് മൂന്നും, ഈ മൂന്ന് ക്രൈറ്റീരിയക്കും കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഫസ്റ്റ്, ഇറ്റ് ഷുഡ് ബി ടെസ്റ്റബിൾ എന്ന് പറഞ്ഞു. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, കൺസിഡർ ദ സ്റ്റേറ്റ്മെന്റ്, എ 3 മന്ത് ഓൾഡ് ചിക്കൻ പ്രീവിയസ്ലി ട്രീറ്റഡ് വിത്ത് ഗ്രോത്ത് ഹോർമോൺസ് വെയ്സ് മോർ ദാൻ വൺ ഓഫ് സിമിലർ ഏജ് നോട്ട് ട്രീറ്റഡ് വിത്ത് ഹോർമോൺസ്. ഇറ്റ് ക്യാൻ ബി സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആസ് ഇറ്റ് ഇസ് ടെസ്റ്റബിൾ. ദ വെയ്റ്റ് ഓഫ് 2 kinds ഓഫ് ചിക്കൻസ് ക്യാൻ ബി മെഷേർഡ് ആൻഡ് കമ്പയർഡ്. Now consider the statement, a 3-month-old chicken previously treated with growth hormones is more attractive than one of similar age not treated with hormones. This is not a scientific statement because attractiveness depends on the aesthetic sense of the observing individual and is beyond testability. ഒരു 3 മാസം പ്രായമുള്ള ഒരു ചിക്കനെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ആ ചിക്കന് ഗ്രോത്ത് ഹോർമോൺസ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വെയിറ്റ് കൂടി. ഗ്രോത്ത് ഹോർമോൺ ആയിട്ട് ട്രീറ്റ് ചെയ്യാത്തവരുടെ വെയിറ്റ് കുറവായിരുന്നു. അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും, അത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അതുകൊണ്ട് അതൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാം. പക്ഷെ നോക്കിക്കേ, വേറൊരു സ്റ്റേറ്റ്മെന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്രോത്ത് ഹോർമോൺ ആയിട്ട് ടെസ്റ്റ് ചെയ്ത ഒരു 3-മന്ത് ഓൾഡ് ചിക്കന് ഭംഗിയുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഗ്രോത്ത് ഹോർമോൺ ആയിട്ട് ടെസ്റ്റ് ചെയ്യാത്തവരെക്കാളും ഭംഗിയുണ്ട്. അത് ശരിയായിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ, ഭംഗി എന്ന് പറയുന്നത് കാണുന്ന വ്യക്തികളുടെ കണ്ണിനെ ആശ്രയിച്ചിരിക്കും. ഒരാൾക്ക് ഭംഗിയുണ്ടെന്ന് തോന്നുന്നത് മറ്റേയാൾക്ക് ഭംഗിയുണ്ടെന്ന് തോന്നണമെന്നില്ല. അപ്പൊ അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് അല്ല. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് റീപ്രൊഡ്യൂസിബിലിറ്റിയാണ്. റീപ്രൊഡ്യൂസിബിലിറ്റിക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നത്, കൺസിഡർ സയന്റിസ്റ്റ് ദാറ്റ് മേക്സ് എ സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രെഡിക്ഷൻ ബേസ്ഡ് അപ്പോൺ ദ റിസൾട്ട്സ് ഓഫ് ഇറ്റ്സ് റിസർച്ച് അണ്ടർ എ ഗിവൺ സെറ്റ് ഓഫ് കണ്ടീഷൻസ്. സപ്പോസ് എ സ്റ്റേറ്റ്മെന്റ് മേഡ് ഇസ് പൈത്തൺസ് ക്യാൻ സ്വാളോ ആനിമൽസ് ലാർജർ ദാൻ ദംസെൽവ്സ്. If this statement is to be considered scientific, other researchers should arrive at results compatible with it upon following the same work under identical conditions. ഒരു സയന്റിസ്റ്റ് പറയുകയാണ്, സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്, പൈത്തൺസ് അതിനേക്കാളും വലിയ ആനിമൽസ് അല്ലെങ്കിൽ വലിയ മൃഗങ്ങൾ അതിന് വിഴുങ്ങാൻ പറ്റുമെന്ന് പറയാം. പൈത്തൺസ് എന്ന് പറഞ്ഞാൽ മലമ്പാമ്പ്, മലമ്പാമ്പ് അതിനേക്കാളും വലിയ വസ്തുക്കൾ വിഴുങ്ങും എന്നൊരു സയന്റിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് ശരിയാവണമെങ്കിൽ അത് വേറൊരു സ്ഥലത്തുള്ള ഒരു സയന്റിസ്റ്റിനും അതേപോലെ തന്നെ റിസൾട്ട് ഉണ്ടാവണം. ആ സയന്റിസ്റ്റും പൈത്തൺസിനെ ഒബ്സർവ് ചെയ്ത് അല്ലെങ്കിൽ മലമ്പാമ്പിനെ ഒബ്സർവ് ചെയ്തിട്ട് ആ ശരിയാണ്, മലമ്പാമ്പുകൾക്ക് അതിനേക്കാളും വലിയ ജീവികളെ വിഴുങ്ങാൻ പറ്റുമെന്ന് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ അത് റീപ്രൊഡ്യൂസബിൾ ആണെന്ന് നമുക്ക് പറയാം. അതൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ പറ്റുന്നില്ല, വേറൊരു സയന്റിസ്റ്റിന് വേറെ സ്ഥലത്തിരിക്കുന്ന സയന്റിസ്റ്റിന് അങ്ങനെ ഒരു റീപ്രൊഡ്യൂസിബിലിറ്റി കിട്ടുന്നില്ലെങ്കിൽ അതൊരിക്കലും സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആണ് പ്രൂവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, ഇറ്റ് മസ്റ്റ് ബി ഫാൾസിഫയബിൾ എന്ന് പറഞ്ഞു. ഫാൾസിഫയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് പ്രൂവ് ചെയ്യാൻ പറ്റണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കൺസിഡർ ദ സ്റ്റേറ്റ്മെന്റ്, ഓൾ ഇന്ത്യൻ എലിഫന്റ്സ് ആർ ബ്ലാക്ക്. ഓൾ ഓഫ് അസ് വുഡ് അഗ്രി വിത്ത് അബൌ സ്റ്റേറ്റ്മെന്റ് ബിക്കോസ് ഇന്ത്യൻ എലിഫന്റ്സ് ദാറ്റ് വി ആർ സീൻ ഹാവ് എ കളർ ദാറ്റ് ഇസ് ജനറലി ബ്ലാക്ക്. But the statement is falsifiable because it is logically possible to prove it wrong by observing a single Indian elephant that is not black. In short, a falsifiable statement just needs one observation to disprove it. Two other examples of falsifiable statements are given. It will be raining in Trishur in June this year. There is no possibility for rain in Trishur in June this year.
Now consider the statement, a giant white gorilla comes and lives in the Himalayas during every winter. It is a non-falsifiable statement. Even if no gorilla tracks are found in the Himalayas upon an intensive search, we cannot disprove this statement as all we have is an absence of evidence and it would not convince its true believers. One of those believers might make another non-falsifiable statement, the gorilla avoids people and the falling snow covers its tracks. But in example, falsifiability example, I say, all Indian elephants are black. ഒരാൾ സയന്റിസ്റ്റ് പറയുന്നു അത് പ്രൂവ് ചെയ്യാൻ പറ്റും എത്ര കാലം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും അത് ശരിയാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും കാരണം നമ്മള് ഒരു ഇന്ത്യൻ എലിഫന്റും കറുത്തിരിക്കാത്തതിനെ നമ്മൾ കണ്ടിട്ടില്ല എന്നെങ്കിലും നമ്മളൊരു കാലത്ത് കറുത്തിരിക്കാത്ത ഒരു ഇന്ത്യൻ എലിഫന്റിനെ കാണുകയാണെങ്കിൽ അന്ന് അത് ഫാൾസിഫയബിൾ ആവും അതായത് അത് റോങ് ആണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റും അപ്പൊ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ഫാൾസിഫയബിൾ എന്ന് പറയുന്നത് It will be raining in Thrissur in June this year. അതൊരു falsifiable statement ആയിട്ട് നമുക്ക് പറയാവുന്നതാണ് കാരണം തൃശ്ശൂര് അടുത്ത കൊല്ലം ജൂണില് റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്തായി അതൊരു എന്താ പറയുക തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും റെയിനെങ്ങാനും വന്നില്ല മഴ വന്നില്ലെങ്കിൽ നമുക്കതൊരു falsifiable statement ആയിട്ട് പറയാൻ പറ്റും അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ത് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അതായത് നമുക്ക് അതിന് എന്ന് വേണമെങ്കിലും അതിന് മറിച്ചൊരു ഒബ്സർവേഷൻ കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഫാൾസിഫൈ അതായത് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ശരിയായിക്കൊള്ളണം എന്നില്ല ഒരു കാലഘട്ടത്തിൽ ഒബ്സർവേഷൻ തിരിഞ്ഞു വരികയാണെങ്കിൽ അത് തെറ്റാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും ഇറ്റ് വിൽ ബി റെയിനിങ് ഇയർ ആഫ്റ്റർ 1 billion years 1 billion years ശേഷം എന്താ സംഭവിക്കാന്ന് നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് പക്ഷെ നമുക്ക് അറിയാവുന്നതാണ് ചിലപ്പോ ആ കാലഘട്ടത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഫാൾസിഫയബിൾ ആക്കി മാറ്റാൻ പറ്റും അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ത് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് വൈറ്റ് ജയന്റ് വൈറ്റ് ഗോറില്ല കംസ് ആൻഡ് ലിവ്സ് ഇൻ ദി ഹിമാലയാസ് ഡ്യൂറിങ് എവറി വിന്റർ ഹിമാലയത്തിൽ അങ്ങനത്തെ ഒരു ജയന്റ് ഗോറില്ല വരുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു വരുന്നില്ല എന്ന് നമുക്ക് പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിന്റെ ട്രാക്സ് നോക്കണം ട്രാക്സ് ഇല്ലാത്ത നമ്മൾ ട്രാക്സ് ഹിമാലയത്തിൽ പോയി നമുക്ക് കാലടികൾ ഗോറിലയുടെ കാലടികളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്കത് എന്താ പറയുക തെറ്റാന്ന് പ്രൂവ് ചെയ്യാൻ പറ്റില്ല കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞു വീണ അതിന്റെ കാൽപ്പാടുകൾ പോയതായിരിക്കും അതുകൊണ്ട് നമുക്കതിനെ എന്താ പറയുക തെറ്റാന്ന് പ്രൂവ് ചെയ്യാൻ പറ്റില്ല അപ്പൊ തെറ്റാന്ന് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണത് ജയന്റ് ഗോറില്ല വരുന്നുണ്ട് ഹിമാലയത്തിൽ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് നോൺ ഫാൾസിഫയബിൾ ആണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോറിലയുടെ കാൽപ്പാടുകൾ ചിലപ്പോ മാഞ്ഞു പോയതായിരിക്കും അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ നോൺ ഫാൾസിഫയബിൾ എന്ന് പറയും അപ്പൊ ഇതൊരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറയാൻ പറ്റില്ല ഫാൾസിഫയബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിനെയാണ് നമ്മൾ തെറ്റാന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റിനെ മാത്രമാണ് നമ്മൾ സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എടുക്കുന്നുള്ളൂ അപ്പൊ ഇതാണ് സയന്റിഫിക് സ്റ്റേറ്റ്മെന്റിന്റെ പ്രത്യേകത സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് മസ്റ്റ് ബി ടെസ്റ്റബിൾ ആൻഡ് റീപ്രൊഡ്യൂസബിൾ ആൻഡ് ഫാൾസിഫയബിൾ ഓക്കെ സോ നെക്സ്റ്റ് ക്ലാസ് വി വിൽ ലേൺ അബൌട്ട് സയന്റിഫിക് മെത്തേഡ്സ് ഓക്കെ താങ്ക് യു